തന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നത് പൊരിച്ചൊരു ഇതായി. ഹായ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് വന്നിട്ടുള്ള അടിപൊളി ചാലഞ്ച് വീഡിയോ. ചാലഞ്ച് എന്ന് വെച്ചാൽ നമ്മള് നല്ല അടിപൊളി യുദ്ധമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മളെ തീറ്റ മത്സരം തന്നെയാണ്. തീറ്റ മത്സരം എന്താന്ന് വെച്ചാല് നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ കട്ട്ലേറ്റ് ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മത്സരത്തിൽ ആര് വിജയിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഒരു ചതി ചെയ്തിട്ടാണ് ആള് വന്നിട്ടുള്ളത്. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തന്നതിന്റെ ശേഷമാണ് ആള് ഇങ്ങനെ ഒരു ചാലഞ്ച് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയിക്കും. കാരണം അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകുന്നുള്ളത് എനിക്കറിയാം. കാരണം തീറ്റയുടെ കാര്യത്തിലാണ് ഏറ്റവും തീറ്റപ്പായി എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ്. പക്ഷെ എന്തായാലും കട്ട്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കട്ട്ലേറ്റ്. അതുകൊണ്ട് ഞാൻ കഴിക്കാന്ന് വിചാരിച്ചിട്ട് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇക്കാക്ക് ഫുഡൊക്കെ കൊടുത്ത് വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് ആളെ ഭയങ്കര ചാലഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചാലഞ്ച് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുന്ന് എത്തിക്കാം. ഇതിന്റെ തീറ്റ മത്സരം കട്ട്ലേറ്റ് കണ്ടപ്പോഴാണ് കാലത്ത് ഇത്ര അധികം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് കട്ട്ലേറ്റ് ഈറ്റിംഗ് ചാലഞ്ച് ഉണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ വൻ ചതി മനസ്സിലാക്കിയത്. അപ്പൊ നമുക്ക് നേരിട്ട് യുദ്ധത്തിലേക്ക് നല്ല അടിപൊളി യുദ്ധത്തിലേക്ക് പോകാം. തുടങ്ങിയാണ്. അപ്പൊ നമ്മള് അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് 50 കട്ട്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി കട്ട്ലേറ്റ് കൊണ്ടുള്ള യുദ്ധം തുടങ്ങാൻ പോവാണ്. ഇതിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. കട്ട്ലേറ്റിന് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എന്നെ കൊണ്ട് ചായ കുടിപ്പിച്ചതിന്റെ ശേഷമാണ് ഇപ്പൊ ഇവിടെ ഈ ചായ കുടിപ്പിച്ചതിന്റെ ശേഷമാണ് ഇപ്പൊ ഈ അതൊരു മത്സരം നമ്മള് കൊടുക്കുന്നത്. കാരണം കട്ട്ലേറ്റിന്റെ ഇപ്പൊ മെയിൻ ആളാണ് അത്. ഇവിടെ തന്നെ അധികം കാലം കഴിക്കണ്ട വിചാരിച്ചു ഞാൻ കുറച്ച് ചായ കടികളൊക്കെ കൊടുത്തിട്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഴിക്കേണ്ട കാരണം അതൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇതില് കൊറേ ഫസ്റ്റ് നേടിയിട്ട് അപ്പൊ ഇതില് പക്ഷെ എന്തെങ്കിലും ഞാൻ കട്ട്ലേറ്റ് വിടാൻ സാധ്യത ഇല്ല. ഞാൻ തന്നെ വിജയിക്കും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കേ 1 2 3 സ്റ്റാർട്ട്. ഫസ്റ്റ് അതെ അപ്പൊ എന്നെ കുറിച്ച് ചായ തന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നത് പൊരിച്ചൊരു ഇതായി. അടിപൊളി ബീഫ് കട്ട്ലേറ്റ്. അപ്പൊ ഞാൻ രണ്ടാമത്തെ കിടന്നിട്ട് ഇപ്പോഴും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇറങ്ങട്ടെ അല്ലല്ല കുടുങ്ങണില്ല അതൊന്നും കുടുങ്ങില്ല. ഓക്കെ അത് ഒറ്റയടിക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. രണ്ടാമതും ഞാൻ രണ്ടാമത്തെ അയ്യോ സ്പെഷ്യലിസ്റ്റായി കട്ട്ലേറ്റിന്റെ കാര്യത്തില്. ഞാൻ ഈ മത്സരത്തില് അപ്പൊ കേട്ടാ ഞാൻ മൂന്നാമത്തത് ഒപ്പത്തിനൊപ്പം എന്താ വിട്ടുതരില്ല. ഓക്കെ
4. കഴിഞ്ഞ് അവന്റെ 5ാമത്തെ കളർ ആരായിരുന്നു 5ാമത്തെ അപ്പൊ 5ാമത്തെ ഒപ്പത്തിനൊപ്പം 5ാമത്തെ കയ്യായി അഞ്ചാമത്തെ കഴിഞ്ഞ് 6ാമത്തെ തുല്ലിട്ട മോളെ ഇതെന്നെ കൊണ്ട് പറ്റുന്നത് 5അല്ലേ ഞാൻ ചേച്ചി ഇല്ലേ ഒന്നും ഞാൻ പടക്കുണ്ട് അതെ അപ്പൊ അതെത്താ എന്റെ 5ാമത്തത് ഇതാ എന്റെ 6ാമത്തത് ഇതാക്കാൻ പറ്റില്ല കഴിഞ്ഞ് 7ാമത്തെ അയ്യോ ഒന്നോ നമ്മളില്ലേ കാട്ട്ലൈറ്റിന്റെ മത്സരത്തിന് നല്ലത് കുറെ ദിവസമായി ഈ മത്സരം വെക്കാൻ വേണ്ടി നടക്കണം 7ാമത്തെ 7ാമത്തെ കഴിഞ്ഞ് 8ാമത്തെ 8ാമത്തെ ഹലോ അയ്യട്ടാ എനിക്കതിനല്ലട്ടാ ഞാൻ ജയിച്ചേ 8 കട്ട്ലേറ്റ് വയറ് ഞാൻ നിർത്തിച്ച ഒരു അടിക്ക് എനിക്ക് നിൽക്കാൻ വയ്യ അതൊരു സമ്മതിച്ചു പോയിട്ടാ മതി എനിക്ക് മതി പിന്നെ ഒരു അടിക്കിറങ്ങാൻ വയ്യ 7 എണ്ണം കഴിച്ച് ഞാൻ 1 കൊണ്ട് തിന്നട്ടെ പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ലട്ടാ വെള്ളം കുടിച്ചോ ഇവിടെ ഇറങ്ങിക്കോട്ടെ വെള്ളം കുടിക്കാൻ സ്ഥലം കാണാവോ അയ്യോ അപ്പൊ ഞാൻ ഒന്നുകൂടി എടുക്കാൻ പോവാ എനിക്ക് പറ്റില്ല ഇതാക്കട്ടെ ഓ കഴിഞ്ഞിട്ടാ അതെ അപ്പൊ ഞാൻ 8 എണ്ണം ഞാൻ കഴിച്ചു ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു അടിപൊളിയാ കഥക്കെ ഈ ചാലഞ്ച് നടത്തുമ്പോഴൊക്കെ രാവിലെ പറയണോട്ട് അങ്ങനത്തെ ഇതുണ്ട് അപ്പൊ പിന്നെ നമുക്ക് രാവിലത്തെ ചായ കടി ഒന്നും അധികം കഴിക്കില്ല കഴിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ പറയാറുണ്ട് അല്ലെ ഇപ്പൊ ഇതൊക്കെ കാര്യമായിണ്ടാവും എനിക്കതില്ലല്ല എനിക്കധികം കട്ട്ലേറ്റ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല ഞാൻ വിഷന്നാ കഴിക്കും ഇത്രയും ബാക്കിയുണ്ട് എന്തെങ്കിലും പറയാം എനിക്ക് തീരെ വയ്യട്ടാ എന്റെ വയറ് ഫുള്ളായി ഞാൻ 8 കട്ട്ലേറ്റാണ് കഴിച്ചത് 7 എണ്ണം ഒരെണ്ണത്തിൽ ഞാൻ മുൻപന്തിയിൽ നിൽക്കുന്നു അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഈ മത്സരങ്ങളൊക്കെ ചെയ്യാനല്ല ഫസ്റ്റ് എടുക്കുക വേറെ അടിപൊളി ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ കാലത്ത് ആ ഒരു മനസ്സിലായതുകൊണ്ട് ഞാൻ കാലത്ത് ചായ കടക്കം കൊടുത്തിട്ടാണ് ഞാൻ
വമ്പൻ ജാതി. കാരണം ഫസ്റ്റ് എനിക്ക് നേടാതിരിക്കാൻ വേണ്ടിട്ട് രാവിലെ തന്നെ ചായയും അതിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് തന്നതിന്റെ ശേഷമാണ് നമ്മളെ ഇതിലിരുത്തിയത്. അപ്പൊ ഫസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് ചതി ചന്തുവിനെ ചതിച്ചാശ എന്ന് പറഞ്ഞ പണിയാണ്. ചന്തു ചതിച്ചു എന്ന് പറഞ്ഞ പോലത്തെ പരിപാടിയാണ് ഇപ്പൊ ഉണ്ടായത്. അപ്പൊ ഷാജു ചതിച്ചു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തന്നിട്ട് നമ്മളെ രണ്ട് പൂട്ടി ഫസ്റ്റ് സമ്മാനം കൊണ്ടുപോയി. അപ്പൊ നമ്മുടെ രസകരമായ ഈ തീറ്റ മത്സരം ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. തളർന്നിരിക്കുകയാണ് യുദ്ധം കഴിഞ്ഞിട്ട്. ഒന്നൊന്നര യുദ്ധമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ചാലഞ്ച് രസകരമായിട്ടുള്ള അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ഈറ്റിംഗ് ചാലഞ്ചും അടുത്ത വേറെ എന്തെങ്കിലും വ്ളോഗുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എന്താണ് ഒരു ഉഷാറുണ്ടല്ലോ. ബൈ.